ഡി സി യൂണിവേഴ്സിന്റെ ഭാഗമായി കഴിഞ്ഞ മാസം തിയേറ്ററുകളിലെത്തിയ ചിത്രമായിരുന്നു ബ്ലാക്ക് ആഡം. നമുക്കറിയാം, സൂപ്പർമാൻ എല്ലാം ഗസ്റ്റ് റോളിൽ വന്ന് നമ്മളെല്ലാം വളരെയധികം ത്രില്ലടിച്ചിരുന്ന ഒരു സിനിമയായിരുന്നു അത്. ലോകമെമ്പാടുമുള്ള തിയേറ്ററിൽ നിന്ന് ഈ സിനിമ മികച്ച അഭിപ്രായം സ്വന്തമാക്കി സൂപ്പർ ഹിറ്റിലേക്ക് നീങ്ങുകയാണ്. എന്നാൽ ബ്ലാക്ക് ആഡം ഇപ്പോൾ ചൈനയിൽ നിരോധിച്ചു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഹോളിവുഡ് ചിത്രങ്ങളെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും വലിയ ഓവർസീസ് മാർക്കറ്റുകളിലൊന്നാണ് ചൈന. അതുകൊണ്ട് തന്നെ ഈ നിരോധനം വാർണ ബ്രദേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അടിയായിരിക്കുകയാണ്. ഈ നിരോധനത്തിൻ്റെ കാരണം വ്യക്തമല്ലെങ്കിലും പിയേഴ്സ് ബ്രോസ്നൻ മുൻപ് ദലൈലാമയെക്കുറിച്ച് നടത്തിയ പ്രസ്താവന കാരണമാകാം നിരോധനമെന്നാണ് ആരാധകരുടെ നിഗമനം. വേൾഡ് ബോക്സ് ഓഫീസിൽ ബ്ലാക്ക് ആഡത്തിന് നിലവിൽ $300 മില്യൺ മുകളിൽ കളക്ഷൻ ലഭിച്ചു കഴിഞ്ഞു. ബ്ലാക്ക് ആഡം എന്ന ചിത്രത്തിൽ ഡോക്ടർ ഫെയ്റ്റ് എന്ന കഥാപാത്രത്തെയാണ് പിയേഴ്സ് ബ്രോസ്നൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഏറ്റവും കൂടുതൽ കയ്യടി നേടി വലിയ പ്രേക്ഷക പ്രീതി പിടിച്ചുപറ്റിയ ഒരു കഥാപാത്രമായിരുന്നു ഇത്. ചിത്രത്തിൻ്റെ നട്ടല്ലായൊരു കഥാപാത്രമായതിനാൽ തന്നെ പിയേഴ്സ് ബ്രോസ്നൻ്റെ രംഗങ്ങൾ കട്ട് ചെയ്തിട്ട് ചിത്രം ചൈനയിൽ റിലീസ് ചെയ്യുക എന്നത് ഒരിക്കലും പോസിബിൾ അല്ല. എന്നാൽ പിയേഴ്സ് ബ്രോസ്നൻ കാരണമാണ് ഈ ചിത്രം ചൈനയിൽ റിലീസ് ചെയ്യാത്തതെന്ന് ഇതുവരെ ഔദ്യോഗികമായൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ചില ഫാൻ ഫോറംസ് വഴിയാണ് ഈ വാർത്ത സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചാ വിഷയമായത്. മുൻപ് ഒരു അന്തർദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് പിയേഴ്സ് ബ്രോസ്നൻ താൻ ദലൈലാമയെ സന്ദർശിച്ചപ്പോഴുണ്ടായ അഭിമുഖത്തെ പറ്റി വിശദീകരിച്ചത്. ദലൈലാമയും അദ്ദേഹത്തിൻ്റെ ആശയങ്ങളും തന്നെ വല്ലാതെ ആകർഷിച്ചതായാണ് അദ്ദേഹം അന്ന് ആ അഭിമുഖത്തിൽ പറഞ്ഞത്. ചൈനയ്ക്കുള്ളിലെ ടിബറ്റൻ പ്രവിശ്യയും അവരുടെ ആത്മീയ നേതാവായ ദലൈലാമയും എന്നും ചൈനയിൽ കത്തുന്ന വിഷയങ്ങളാണ്. പല ലോക നേതാക്കളും ദലൈലാമയെ പിന്തുണച്ചതിൻ്റെ പേരിൽ ചൈനയുടെ ശത്രുക്കളായ ചരിത്രമുണ്ട്. അപ്പോൾ പിന്നെ കേവലമൊരു അഭിനേതാവിൻ്റെ കാര്യം പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. പിയേഴ്സ് ബ്രോസ്നൻ്റെ ഈ അഭിമുഖം ചൈനയിൽ വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ ബ്ലാക്ക് ആഡത്തിൻ്റെ റിലീസ് ചൈനയിൽ തടഞ്ഞതിന് പിന്നിലും ഈ കാരണമാകാമെന്ന തരത്തിൽ ആരാധകർ അനുമാനിച്ചത്. എന്തായാലും ഇപ്പോൾ നഷ്ടമുണ്ടായിരിക്കുന്നത് വാർണ ബ്രദേഴ്സിനാണ്. ചൈന എല്ലാ വർഷവും വളരെ കുറച്ച് വിദേശ ചിത്രങ്ങൾ മാത്രമേ തങ്ങളുടെ രാജ്യത്ത് റിലീസ് ചെയ്യാറുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാ പ്രമുഖ സ്റ്റുഡിയോസും അവരുടെ ചിത്രങ്ങൾ ചൈനയിൽ റിലീസ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഗ്ലോബൽ മാർക്കറ്റിൽ ചൈന കളക്ഷൻ എന്നത് അത്രത്തോളം പ്രധാനമാണ്. നമ്മൾ ഇന്ത്യക്കാർക്ക് പ്രത്യേകിച്ചറിയാം, നമ്മുടെ അമീർ ഖാൻ ചിത്രങ്ങളായ സീക്രട്ട് സൂപ്പർ സ്റ്റാറും ദംഗലുമെല്ലാം ചൈനയിൽ റിലീസ് ചെയ്തപ്പോൾ കോടിക്കണക്കിന് രൂപയുടെ കളക്ഷൻസാണ് ആ ചിത്രം നേടിക്കൊണ്ടുവന്നത്. DC അക്വാമാൻ മുൻപ് ചൈനയിൽ റിലീസ് ചെയ്തപ്പോൾ അവിടെ നിന്ന് മാത്രം $291 മില്യൺ കളക്ഷൻ നേടിയിരുന്നു. ഗ്ലോബൽ ബോക്സ് ഓഫീസിൽ നിന്ന് 1 ബില്യൺ കളക്ഷൻ നേടിയ അക്വാമാൻ്റെ ടോട്ടൽ കളക്ഷൻ്റെ ഏകദേശം 25% വരും ഈ ചൈന കളക്ഷൻ. അതുകൊണ്ട് തന്നെ DC സ്റ്റുഡിയോസും വാർണ ബ്രദേഴ്സും എങ്ങനെയെങ്കിലും ഈ ചൈന റിലീസിലെ തടസ്സം പരിഹരിക്കാനാകും ഇനിയുള്ള ദിവസങ്ങളിൽ ശ്രമിക്കുക. നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? പ്രശ്നങ്ങൾ പരിഹരിച്ച് അക്വാമാൻ ചൈനയിൽ റിലീസ് ചെയ്യുമോ? റിലീസ് ചെയ്താൽ തന്നെ ചൈന കളക്ഷനിലൂടെ ഈ ചിത്രം 1 ബില്യണിലേക്ക് എത്തുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തും. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും അതിവേഗത്തിൽ അറിയാൻ സീ മലയാളം ന്യൂസ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സന്ദർശിക്കൂ www.zeemalayalamnews.com.